ഹജ്ജ് യാത്രയുടെ ഒരുക്കങ്ങളെക്കുറിച്ച് ഇമാം നവവി തങ്ങൾ വളരെ വിശദമായി തന്നെ തന്റെ ഇലാഹിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആ ക്രമപ്രകാരം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാമതായി ഹജ്ജ് യാത്രക്കാരൻ ചെയ്യേണ്ടത് അതിന് ഒരുങ്ങുമ്പോൾ മുഷാവറ ചെയ്യുകയാണ്. മുഷാവറയും അതുപോലെ തന്നെ രണ്ടാമത്തേത് ഇസ്തിഹാറത്ത്. ഇത് ഒന്ന് രണ്ട് ഇങ്ങനെ കൃത്യമായി എണ്ണിപ്പടിക്കലല്ല പ്രധാനം, ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്കുണ്ടാവുക. മുഷാവറയും ഇസ്തിഹാറത്തും വളരെ പ്രധാനമാണ്. അത് ഇതിനുവേണ്ടിയല്ല, ഏത് നല്ല കാര്യത്തിനാണെങ്കിലും മുഷാവറ എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിവുള്ള ആളുകളോട് കൂടി ആലോചിക്കുക. ഇപ്പൊ നമ്മൾ ഹജ്ജിന് പോകാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ പള്ളിയിലെ ഉസ്താദ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും സെയ്ദന്മാർ, പാണക്കാട് സെയ്ദ് കുടുംബത്തിൽപ്പെട്ട ആളുകൾ, നമ്മൾ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഉന്നതനായ അറിവുള്ള അള്ളാഹുവിങ്കിൽ സ്വീകാര്യതയുള്ള മഹാന്മാരെ കണ്ട് കാര്യങ്ങളൊക്കെ അഭിപ്രായം ചോദിച്ച് അവരുടെ അഭിപ്രായം തേടുക എന്നത് വളരെ പ്രധാനമാണ്. എന്നതുപോലെ തന്നെ ഇസ്തിഹാറത്ത്. ഇസ്തിഹാറത്ത് എന്നാൽ പടച്ച റബ്ബിനോട് ഹൈർന ചോദിക്കല. നമുക്ക് ഏത് കാര്യത്തിനും അന്തിമമായി പടച്ച റബ്ബിനോടാണല്ലോ ചോദിക്കാനുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് ഈ കാര്യത്തിന്റെ നന്മയെ തേടുക. ഹജ്ജിന് പോവുക എന്നൊരു നന്മ തന്നെ, അതിൽ പിന്നെ പ്രത്യേകമായ ചോദ്യമില്ല. പിന്നെ എന്താണ് ഹജ്ജിലുള്ള ഇസ്തിഹാറത്ത്? ഈ വർഷം പോകണോ, ഗ്രൂപ്പിൽ പോകണോ, സർക്കാരിൽ പോകണോ, എങ്ങനെ പോകണം എന്നതിനെ കുറിച്ചുള്ള ഒരു ഗുണം പടച്ച റബ്ബിൽ നിന്ന് നമുക്ക് സ്വീകാര്യമായി ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇസ്തിഹാറത്ത് എന്ന് പറയുന്നത് എന്താ? ഇത് രണ്ടും ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. മാ ഖാബ മനിസ്തഹാറ വലാ നദിബ മനിസ്തഷാറ. മുഷാവറ ചെയ്തവൻ ഒരിക്കലും ഖേദിക്കേണ്ടി വരില്ല. കാരണം അവിടെ ഇന്നതൊക്കെ ചെയ്യണം, ഇന്ന രീതിയിലാണെന്ന് പരിചയമുള്ളവർ പറഞ്ഞു തരും. പരിചയമുള്ളവർ പറഞ്ഞു തന്നതനുസരിച്ച് ചെയ്താൽ അവിടെ ചെന്ന് ഖേദിക്കേണ്ടി വരില്ല. അതേസമയത്ത് ഇസ്തിഹാറത്ത് എന്ന് പറഞ്ഞാൽ മാ ഖാബ മനിസ്തഹാറ, ഖൈറിനെ ചോദിച്ചവൻ ഒരിക്കലും വെറുതെ മടങ്ങില്ല. അവൻ അള്ളാഹു സുബ്ഹാന തആല എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ഖൈറിനെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടു റക്അത്ത് നമസ്കാരമാണ്. സാധാരണ നാം സുന്നത്ത് നമസ്കരിക്കുന്നത് പോലെ ഖിബ്ലക്ക് തിരിഞ്ഞ് രണ്ടു റക്അത്ത് സുന്നത്ത് നമസ്കാരം, ഞാൻ ഖൈറിനെ തേടുന്ന നമസ്കാരം രണ്ടു റക്അത്ത് നമസ്കരിക്കുന്നു എന്നാണ് ഇതിന്റെ നിയ്യത്ത്. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്ത്, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഇങ്ങനെ ലളിതമായ രണ്ടു റക്അത്ത് നമസ്കാരം. പ്രധാനം ഈ നമസ്കാരം കഴിഞ്ഞ ശേഷമുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയാണ് ശരിക്കും ഖൈറിനെ ചോദിക്കൽ. എന്താണ് ആ പ്രാർത്ഥന? നമസ്കരിച്ച് അവിടെ ഇരുന്ന ശേഷം റബ്ബിനോട് നമ്മൾ ഈ വിഷയത്തിൽ നമുക്കുള്ള ആശങ്ക തീരത്തക്ക വിധമുള്ള ഒരു ദുആ. അല്ലാഹുമ്മ ഇന്നി അസ്തഹീറുക ബി ഖുദ്റതിക, അല്ലാഹുമ്മ ഇന്നി അസ്തഹീറുക ബി ഇൽമിക വ അസ്തഖ്ദിറുക ബി ഖുദ്റതിക വ അസ്അലുക മിൻ ഫദ്ലിക അലീം വ ഇന്നക തഖ്ദിറു വലാ അഖ്ദിർ വ തഅലമു വലാ അഅലം വ അൻത അല്ലാമുൽ ഉയൂബ്. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ദഹബി ഇലൽ ഹജ്ജ് ഫീ ഹാദൽ ആം خير لي في ديني ودنيا ومعاشي وعاقبة أمري وعاجله وآجله فقدره لي ويسره لي ثم بارك لي فيه. اللهم وإن كنت تعلم أنه شر لي في ديني ودنيا ومعاشي وعاقبة أمري وعاجله وآجله فاصرفه عني واقدر لي الخير حيث كان ثم رضني به. إي പ്രാർത്ഥന. ഇതിന്റെ ആശയം, അല്ലാഹുവേ എനിക്ക് ഈ വർഷം ഈ യാത്ര ഖൈറാണെങ്കിൽ ആ ഖൈറായ കാര്യം എനിക്ക് നീ അറിയിച്ചു തരിക, അതല്ല അത് ഗുണകരമല്ലെങ്കിൽ നന്മയിലേക്ക് നീ എന്നെ തിരിച്ചുവിടുക എന്നാണ് പടച്ച റബ്ബിനോട് നാം ഈ ചോദിക്കുന്ന പ്രാർത്ഥനയുടെ ആന്തരിക സാരം. ഈ വർഷം ഈ രീതിയിൽ ഞാൻ യാത്ര ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ കാര്യം ഇന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നത് ഗുണമാണെങ്കിൽ അതിന്റെ ഗുണം എനിക്ക് ബോധ്യപ്പെടുത്തി തരണം, അതല്ല അത് ഗുണമില്ലെങ്കിൽ അതെനിക്ക് നീ ബോധ്യപ്പെടുത്തി തരണം. നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നമസ്കാരം നിർവഹിച്ചവന്റെ മനസ്സിൽ ഇത് നന്മയാണോ തിന്മയാണോ എന്ന് തോന്നിപ്പിച്ചു കൊടുക്കും. ഒരു തവണ പറ്റിയില്ലെങ്കിൽ വീണ്ടും അങ്ങനെ ആറോ ഏഴോ തവണ ഇത് നമസ്കരിക്കാവുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ഒരു യാത്രക്ക് ഒരുങ്ങുമ്പോൾ മാത്രമല്ല, ഒരു മോളെ കെട്ടിക്കുന്നു അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങുന്നു, പഠിച്ചവരെ ഞാൻ അത് ഏത് രീതിയിലാവണം, അല്ലെങ്കിൽ ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കണം, മൂന്നോ നാലോ കല്യാണങ്ങൾ വന്നു, ഏതാണ് ശരി എന്നൊക്കെ ഒരു ആശങ്കയും ആശയക്കുഴപ്പവും നമ്മുടെ മനസ്സിൽ കയറിക്കൂടുമ്പോൾ നമുക്കൊരു ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടി ഏതാണ് ശരിയെന്ന് റബ്ബിനോട് മുഷാവറ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ശരിക്ക് ഖൈറിനെ തേടുക എന്ന ഇസ്തിഹാറത്ത്. ആ നമസ്കാരം നമ്മളിവിടെ നിർവഹിച്ചു. ഇത് ഹജ്ജ് യാത്രയിൽ ഒരു പ്രധാനപ്പെട്ട അദബാണ്. അതുപോലെ തന്നെ ഹജ്ജ് യാത്രയിൽ ഈ മുഷാവറയും ഇസ്തിഹാറത്തും കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ട മൂന്നാമത്തേത് തൗബയാണ്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തൗബ. തൗബ എന്ന് പറയുമ്പോൾ ഹജ്ജിന്റെ യാത്രയിൽ നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കേണ്ട ഒരു ആമുഖ പ്രവർത്തനമാണത്. കാരണം തൗബ ചെയ്യാതെ നമ്മൾ ഹജ്ജിന് പോയതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം തൗബയ്ക്ക് ഒരുപാട് നിബന്ധനകളുണ്ട്. തൗബയുടെ നിബന്ധനകളിൽ വളരെ പ്രധാനമാണ് ഈ തൗബ എന്ന് പറഞ്ഞാൽ തന്നെ പശ്ചാത്താപം, നമ്മൾ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് പടച്ച റബ്ബിനോട് ഖേദിച്ച് മടങ്ങൽ. അതിലേറ്റവും പ്രധാനമായി തൗബയുടെ നിബന്ധനകളിൽ ഒന്ന്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റിനെ കുറിച്ചൊരു ഖേദം, ആഴത്തിൽ ഖേദിക്കണം, പടച്ചവനെ പറ്റിപ്പോയല്ലോ, ഒരു കീഴടങ്ങൽ മനോഭാവം, ന്യായീകരിക്കുന്ന മനോഭാവമല്ല. രണ്ടാമത്തേത് ആ തെറ്റിലേക്ക് ഇനി മടങ്ങുകയില്ല എന്ന് ഉറപ്പിച്ചു കരുതണം, അസ്മ്, ഇനി ഒരിക്കലും ആ തെറ്റെന്നിൽ ഉണ്ടാവില്ല. മൂന്നാമത്തേത് ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്നും അവൻ
അവസാനി പിച്ച് മടങ്ങണം ഇപ്പോൾ അവനെ പ്രവർത്തനം ചെയ്തു കൊണ്ടിരിക്കുന്നുവെങ്കിൽ നിർത്തി വെക്കണം ഉദാഹരണം ഒരു ബ്ലേഡ് കമ്പനി നടത്തുന്ന വ്യക്തിയാണ് ആ ബ്ലേഡ് കമ്പനി നടത്തിക്കൊണ്ടിരിക്കെ അവൻ ഒരുപാട് ആളുകൾക്ക് വായ്പ കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ട് പലിശ തിരിച്ചു കിട്ടാനുണ്ട് അവൻ അജ്ജന് പോകാൻ തീരുമാനിച്ചു ഈ ബ്ലേഡ് കമ്പനി എന്ന ഏർപ്പാട് തന്നെ ഞാൻ നിർത്തി പലിശയുടെ ഇടപാട് ശരിയല്ല സബഉൽ മോബിക്കാത്തിൽപ്പെട്ട വൻദോഷത്തിൽപ്പെട്ട ഒന്നാണ് ഇനി ഞാനത് ചെയ്യില്ലെന്ന് തീരുമാനിച്ച് ഇതിന്റെ ഓഫീസും സംവിധാനവും അടച്ചുപൂട്ടി അവൻ പോകുമ്പോഴും അവന്റെ മനസ്സിലുണ്ട് കുറച്ച് കിട്ടാനുണ്ട് അത് പിന്നീട് കിട്ടിയാൽ വാങ്ങി വെക്കാം ഇനി കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ അത് പറ്റില്ല അങ്ങനെ പറ്റില്ല പൂർണ്ണമായും അതിൽ നിന്ന് മുക്തനാകണം ഇനി ഒരിക്കലും അത് ചെയ്യില്ലെന്ന് ഉറപ്പിക്കണം നാലാമത്തേതാണ് വളരെ പ്രധാനം തൗബയുടെ നിബന്ധനകളിൽ അത് മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ വാക്കിടപാടുകൾ സ്വാഭാവികമായും ഉണ്ടാവുക സാധാരണയാണ് അത് ഹജ്ജിന് പോകുന്ന ആളുകൾ പറഞ്ഞു തീർക്കണം പൊതുപ്രവർത്തകരും മറ്റുള്ളവരുമൊക്കെ സ്വാഭാവികമായും ഇതിൽ മുൻപന്തിയിലായിരിക്കും ആളുകളുമായി കലഹിച്ചിട്ടുണ്ടാവാം ഗ്രൂപ്പായിട്ടുണ്ടാവാം ഈ സന്ദർഭത്തിൽ ഹജ്ജിന് പോകുമ്പോൾ ബന്ധപ്പെട്ടവരോട് ചെന്ന് പറയുക ഞാൻ ഹജ്ജിന് പോകുന്നു നീ ക്ഷമിക്കണം എന്നിട്ട് അങ്ങനെ വന്നുപോയി ഒന്ന് കീഴൊതുങ്ങിയത് കൊണ്ട് ഒരു പ്രയാസവുമില്ല കാരണം നമ്മൾ വളരെ വിനയാന്വിതരാകേണ്ടവരാ അവിടെ ഒരിക്കലും വാശി പ്രകടിപ്പിക്കരുത് ഒരാളോട് നമ്മൾ ചെന്ന് പറയുമ്പോൾ അയാൾ പറഞ്ഞു നീ എന്നോട് ചെയ്ത് ഒന്നും ഞാൻ പൊറുക്കില്ല എന്ന് പറഞ്ഞാൽ അതിന് നിവൃത്തിയില്ല അത് പടച്ചറബിൽ അസഹിയു മിന്നാ വൽ ഖബൂലു മിനല്ലാഹി എന്ന് പറഞ്ഞ പോലെ നമ്മൾ പരിശ്രമിച്ച് നോക്കുക കബൂലാക്കേണ്ടവൻ പടച്ചറബ നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയറാക്കി പോവുക എന്നതുപോലെ സാമ്പത്തിക ഇടപാട് ആരുമായെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കണം അത് തീർച്ചയായും കൊടുത്തു തീർത്തേ പോകാവൂ ഇനി കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ ഈ ബാധിതപ്പെട്ടവൻ പറഞ്ഞു നീ ഇപ്പോൾ തരേണ്ട ആവശ്യമില്ല പോയി വന്നിട്ട് തന്നാൽ മതി എന്ന് നമ്മളോട് പറയുകയും അവനത് കിട്ടാനുള്ള വക നമ്മിൽ കാണുകയും ചെയ്തിട്ടാണ് അവൻ പറയുന്നതെങ്കിൽ നമുക്ക് കൊടുക്കാൻ വകയും ഉണ്ടെങ്കിൽ പോകാവുന്നതാണ് അല്ലാത്ത ബാധ്യതകളൊക്കെ തീർത്തിട്ടേ പോകാവൂ വാക് സംബന്ധവും സാമ്പത്തികവുമായ എല്ലാ ഇടപാടുകളും കൂട്ടത്തിൽ അള്ളാഹുമായിട്ടുള്ള ബാധ്യതകളും പ്രധാനമാണ് അള്ളാഹുമായിട്ടുള്ള ബാധ്യതകൾ എന്താ നമസ്കാരം കലാ ഉണ്ടോ പരമാവധി ഓർമ്മയുള്ളതൊക്കെ നമ്മൾ കലാ വീട്ടാൻ ശ്രമിക്കുക അത് കലാ വീട്ടണം ബാധ്യതകളൊക്കെ ബാക്കി വെച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് ഹജ്ജിന് പോയാൽ ഹജ്ജ് സ്വീകാര്യമാകുമെന്ന് കരുതാൻ വയ്യ എന്നതുപോലെ തന്നെ നോമ്പ് അവശേഷിക്കുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ രോഗിയായി കിടന്നപ്പോഴോ മറ്റോ ഒക്കെ നമുക്ക് നോമ്പ് പോയിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് നമ്മൾ നോറ്റു വീട്ടുക ഇങ്ങനെ അള്ളാഹുമായിട്ടുള്ള സകല ബാധ്യതകളും തീർത്ത് സക്കാത്ത് വളരെ പ്രധാനമാണ് ഹജ്ജിന് പോകുന്ന ആളുകളൊക്കെ അത്യാവശ്യ സാമ്പത്തിക ശേഷിയുള്ളവരായിരിക്കുമല്ലോ സക്കാത്ത് കൃത്യമായി കൊടുക്കാത്തവൻ നല്ല പണം കൊണ്ടല്ലാതെ ഹജ്ജിന് പുറപ്പെട്ടാൽ ഒരിക്കലും അവന്റെ ഹജ്ജ് സ്വീകാര്യമല്ല അതുകൊണ്ട് വളരെ ഗൌരവത്തോടെ കരുതണം അപ്രകാരം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മാതാപിതാക്കളുടെ സമ്മതവും തൃപ്തിയും ഒക്കെ വാങ്ങണം നിർബന്ധ ഹജ്ജാകുമ്പോൾ സ്വാഭാവികമായി മാതാപിതാക്കൾ തടയരുത് മാതാപിതാക്കളോട് നമ്മൾ സമ്മതം വാങ്ങുക അവരെ തൃപ്തി വാങ്ങുക അവരുമായി നല്ല നിലയിൽ വർത്തിക്കുക അവരുടെ സന്തോഷത്തോടെ പോകാവൂ മറ്റൊന്ന് ശുദ്ധമായ പണമാണ് നമ്മൾ കൈവശം വെക്കേണ്ടത് ശുദ്ധമായ പണം എന്ന് പറയുമ്പോൾ പലിശ കൊണ്ട് പോകരുത് ഹലാലിന്റെ പണമല്ലാത്ത ഒന്നും നമ്മൾ ഉപയോഗിക്കരുത് അത്തരം പണം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഹജ്ജിന് പുറപ്പെട്ടാൽ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറയുമ്പോൾ ലാ ലബ്ബൈക്ക വലാ സഅദൈക്ക് എന്ന് തിരിച്ചു പറയപ്പെടുമെന്നാണ് നിന്റെ ലബ്ബൈക്ക വേണ്ട നിനക്ക് വിജയവുമില്ല ഹജ്ജുക്ക മഹ്സൂർ ഹജ്ജുക്ക മഹ്സൂർ നിന്റെ ഹജ്ജ് കുറ്റമുള്ള ഹജ്ജാണ് വൈറു മഹ്ജൂർ കൂലി കിട്ടുന്ന ഹജ്ജല്ല